आज का जो मेला श्रीमान सरोवर विश्वामकर केरल कांग्रेस के चेयरमैन श्रीमान पीसी थॉमस केंद्र में मंत्रिपरिषद के मेरे साथी राजीव प्रसाद पुरी श्रीमान एन के मोहनदास श्री लता गंगाधर श्रीमान पी के बाबू श्रीमान हरिविजयन श्रीमान एस बीजू श्रीमान जी मुखापा श्रीमान गुराव सुरेश श्रीमान के रामावदानंद श्रीमान सी पी सभ्यान श्रीमान प्रवीण प्रभु श्रीमान डी सी साइरिस श्रीमान साजी श्रीमान पीजे थॉमस श्रीमान वेंकटन मास्टर डॉक्टर कलावी चंदन श्रीमान जेकब पीटर श्रीमान कुरुविला मैथ्यू श्रीमान ए के नजीर श्रीमान जी जी जोसेफ डॉक्टर प्रकाश पूरेपोर्ट श्रीमान नारायण रविवरी और विशाल संख्या में बताए हुए मेरे प्यारे भाई और बहनों भारतीय जनता पार्टी के मुन संस्थान अध्यक्ष श्री वी के कृष्णदास राज्यसभा में श्री राजीव आप नाम नाम तो समझ गए होंगे नाम पर कोई ट्रांसलेशन नहीं करना है दैवतीन ने स्वतंत्र होना है एंटे प्रिय बेटा सहोदरी सहोदर नमारक नमस्कार मैं आज अपनी बात शुरू करने से पहले मेरे केरल के भाइयों बहनों को एक खुशखबरी देना चाहता हूं या अभिसंबोधन मुंब केरल सहोदरी सहोदर क्यों अग्रह आपने शहर सुना होगा केरल के छह परिवार और तमिलनाडु के तीन नागरिक लीबिया में कई दिनों से गुम थे। हम बड़े चिंतित थे कि लोगों का क्या हुआ होगा, लेकिन सरकार मेरे केरल के सभी छह परिवार और तीन तमिल नागरिक टोटल 29 लोग उनको बचा लिया है और कल या परसों तक वो कोचिंग पहुंच जाएंगे। एक खुशखबरी है हम लोगों के लिए कि हमारे विदेश में काम करने जाने वाले लोगों की जिंदगी के लिए भारत सरकार हर संभव उनके सुखों की साथ रह करके मदद करने का प्रयास करती है। मेरे लिए खुशी की बात है कि हमारे छह परिवार भारत लौट रहे हैं और अपने परिवार के साथ उनका मिलन हो जाएगा। എന്റെ വാക്കുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് കേരളത്തിലെ സഹോദരി സഹോദരന്മാർക്ക് ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ ആറ് കുടുംബങ്ങളും
தமிழ்நாட்டில் இருந்துள்ள 3 பேர்கள் உட்பட, ஆறு தமிழ்நாட்டில் இருந்துள்ள 3 பேர்கள் உட்பட 9 பேர் நிலையில் கடந்த குறை திவசங்களாயிட்டு அவரே காணாதாய ஒரு வார்த்தை ஒரு சம்பவம் நடந்திருக்கிறேன். அவரை ரட்சப்படுத்த வேண்டியுள்ள எல்லா சிரமங்களும் கடந்த குறை திவசங்களாயிட்டு நடத்தி கொண்டிருக்கிறான். ஒரு சந்தோஷகரமாயிட்டுள்ள ஒரு வார்த்தை அறிவிச்சு கொண்டு ഞാൻ എന്റെ വാക്കുകൾ ആരംഭിക്കുകയാണ്. ആ 9 പേരെയും രക്ഷപ്പെടുത്താൻ സാധിച്ചിരിക്കുന്നു. അവരെ ഏതാനും ദിവസങ്ങൾക്കകം തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് എത്തും. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അവരെ രക്ഷപ്പെടുത്താനും അവരെ തിരിച്ച് നാട്ടിലെത്തിക്കാനും വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്താൻ സാധിച്ചതിൽ കേന്ദ്ര സർക്കാരിന് അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. इन बातों की चर्चा होती है तो ज्यादातर पश्चिम के देशों का ही नाम आता और कुछ लोग हैं जिनको हिन्दुस्तान को उपदेश देने की आदत हो गई। लेकिन आज मैं गर्व से कह सकता हूं कि मानवीय मूल्यों के संदर्भ में मानवता भाव के लिए डिग्नीज ऑफ ह्यूमन बीइंग के लिए भारत और भारत सरकार और भारत के 1.25 करोड़ नागरिक जितने जागरूक हैं, संवेदनशील हैं, आज दुनिया के अंदर हमने एक ऐसी स्थिति पैदा की है कि मानवतावाद के विषय में भारत के समय में विश्व को नए सिरे से सोचने के लिए मजबूर किया ശേഷം ശ്രീലങ്കൻ ഗവൺമെന്റിനെ
അവരെ വിട്ടയക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ ആരംഭിച്ചു. അവരുടെ കുറ്റം, അവരുടെ നിർദ്ദോഷത്വം അത് അവരെ ബോധ്യപ്പെടുത്താൻ, ശ്രീലങ്കൻ ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം തുടങ്ങി. ശ്രീലങ്കൻ ഗവൺമെന്റ് പറഞ്ഞു വധശിക്ഷയിൽ നിന്ന് അവരെ ഒഴിവാക്കാം, പക്ഷേ അവര് ശ്രീലങ്കയിലെ ജയിലുകളിൽ കഴിയേണ്ടി വരും. കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഫലമായിട്ട് നമ്മളവരെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിച്ചു എന്ന് മാത്രമല്ല, അവരെ തിരിച്ച് സ്വന്തം നാട്ടിൽ അച്ഛനമ്മമാരോടൊപ്പം അവരെ തിരിച്ചെത്തിക്കാൻ ഭാരത സർക്കാരിന് സാധിച്ചു. അതാണ് ഈ സർക്കാരിന്റെ നേട്ടം. एक खास और प्रेम तमिलनाडु के थे, भगवान यीशु के संदेश को पहुंचाने के लिए अपना जीवन उन्होंने समाज सेवा के लिए दे दिया और अफगानिस्तान में जा करके वो प्रभु यीशु का संदेश पहुंचा रहे थे। तालिबान के आतंकवादियों ने उनको इंटरप्ट कर दिया। हमारे लिए परेशानी हो गई, भोगा क्या? क्या फादर प्रेम जिंदा बचेंगे कि नहीं बचेंगे? आतंकवादियों को जिंदा रखेंगे या मार देंगे? उनको वहां पर सुनाया जाए तो कैसे लाया जाए? 9 महीने तक उनको खोजते रहे, कैसे बचाया जाए उनके रास्ते खोलते रहे, दुनिया में किसकी मदद मिल जाए ताकि फाद और प्रेम को बचा पाए। और आज मैं बड़े संतोष से बात कह सकता हूं कि 9 महीने के बाद हम फाद और प्रेम को बचा पाए, आतंकवादियों के हाथ से छुड़ा पाए और तमिलनाडु में उनके परिवार को सुपर कर दिया, उसकी जिंदगी हमने बचा ली। തമിഴ്നാട്ടിലെ ഫാദർ പ്രേം അദ്ദേഹം ജീവിതം മുഴുവൻ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം, ആ സുവിശേഷം പ്രചരിപ്പിക്കാനായിട്ട് ജീവിതം സമർപ്പിച്ച വ്യക്തിയാണ്. അദ്ദേഹം ആ സുവിശേഷ പ്രതിക്കായിട്ട് അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. അവിടെ താലിബാനി ഭീകരവാദികൾ അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയി. 9 മാസക്കാലത്തോളം അദ്ദേഹത്തെ അന്വേഷിച്ചു. അദ്ദേഹത്തെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ ശ്രമങ്ങൾ നടത്തി. ലോകം മുഴുവനുള്ള എല്ലാ ഏജൻസികളും എല്ലാ മേഖലകളിലും നമ്മൾ അന്വേഷിച്ചു. അവസാനം താലിബാനി ഭീകരരിൽ നിന്ന് അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയി വധിക്കുമെന്നുള്ള ഭീഷണി, ആ ഭീഷണി മുടങ്ങിയിരുന്ന കാലത്ത് അതിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ തിരിച്ചെത്തിച്ചു. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ ഏൽപ്പിച്ചു കൊടുത്തു. ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളോടൊപ്പം അദ്ദേഹം സുഖമായി ജീവിക്കുന്നു. ഹിന്ദു മുസൽമാൻ आतंकवाद उठा के ले, आतंकवादियों के हाथ से जिंदा बेटियों को बचाना कितना कठिन होता है आप अंदाजा उन बेटियों को समझ ले, केवल उनके घर को लगाया और उनके परिवार को सुपर कर दिया। केरल के 39 ജനേഷുമാര് അവരെ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് വിദേശ രാജ്യത്ത് അറബ് രാജ്യങ്ങളിൽ അവരെ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയി.
അതിൽ എല്ലാ മതങ്ങളിലും മതവിശ്വാസങ്ങളിലും പെടുന്നവരുണ്ടായിരുന്നു. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അങ്ങനെയുള്ള വിവിധ മത വിഭാഗങ്ങളിൽ പെടുന്നവർ. കേന്ദ്ര സർക്കാർ ആ ഭീകരവാദികളിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തി, ഒരു പോർവലും ഏൽപ്പിക്കാതെ ഏൽക്കാതെ അവരെ കേരളത്തിൽ തിരിച്ചെത്തിച്ച് അവരുടെ മാതാപിതാക്കൾക്ക് തിരിച്ചേൽപ്പിച്ചു കൊടുത്തു. കേന്ദ്ര സർക്കാർ ഈ പ്രവർത്തനം നടത്താൻ സാധിച്ചത് കേന്ദ്ര സർക്കാരിന്റെ പരിശ്രമത്തിന്റെ ഫലമായി. കേരളത്തിലെ രാജ്യത്തെ തമിഴ്നാട്ടിലെ കേരളത്തിലെ ഹിന്ദുസ്ഥാനിലെ സർവേ ദുനിയാ കെ 80 ദേശോ കെ നാഗരികോ കോ ബചാതെ ഹമനെ ബഹാ നികാ. യമനിൽ യുദ്ധം കൊണ്ട് കെടി ബാധിച്ച പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് ഭാരതീയർ, അതിൽ മലയാളികളുണ്ട്, തമിഴ്നാട്ടുകാരുണ്ട്, ഈ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലുള്ളവരുണ്ട്, അങ്ങനെയുള്ളവർ അവിടെ യുദ്ധത്തിന്റെ ഫലമായിട്ട് അവിടെ കുടുങ്ങിപ്പോയപ്പോൾ അവരെ രക്ഷപ്പെടുത്താൻ, ആയിരങ്ങളെ രക്ഷപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾ കൊണ്ട് സാധിച്ചു. അതുമാത്രമല്ല, ലോകത്തെ 80 രാജ്യങ്ങളിലെ പൌരന്മാരെ രക്ഷപ്പെടുത്തി അവരെ അതത് രാജ്യങ്ങളിലേക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ, ഇന്ത്യ സർക്കാരിന്റെ, ഭാരത സർക്കാരിന്റെ പരിശ്രമങ്ങൾ കൊണ്ട് സാധിച്ചു. മാലിയിൽ ഒരാഴ്ച കാലത്തോളം അവിടെ വെള്ളം പോലും കിട്ടാത്ത ഒരു സാഹചര്യം. അവിടുത്തെ ജനങ്ങൾ വെള്ളം കുടിക്കാൻ പോലും അവർക്ക് സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി. ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവൻ കുടിവെള്ളം എത്തിക്കാൻ, അത് ആ കുടിവെള്ളം എത്തിക്കാനുള്ള പരിശ്രമം നടത്തിയത് ഇന്ത്യ ഗവൺമെന്റാണ്. അതിലൂടെ ഒരു രാജ്യത്തെ ജനങ്ങളും കൊണ്ട് തന്നെ രക്ഷിക്കാൻ അതിന് ഭാരത സർക്കാരിന് സാധിച്ചു. നേപ്പാളിലെ ഭയങ്കര ഭൂകമ്പമായ ദുനിയാവിയുടെ ഹിന്ദുസ്ഥാന നേപ്പാളിലെ ഭൂകമ്പം പീഡിത സേവാ ആജ് സേവാ നേപ്പാളിൽ ഭൂകമ്പമുണ്ടായപ്പോൾ ആ ഭൂകമ്പത്തിനിടയിൽ ജീവനും മരണത്തിനിടയിൽ മലയിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, ആ രാജ്യത്തെ ജനങ്ങൾ അവരുടെ മണിക്കൂറുകൾക്ക് അവർക്ക് സഹായമെത്തിക്കാൻ ഈ നമ്മുടെ ഭാരതത്തിന്, നമ്മുടെ രാജ്യത്തിന് സാധിച്ചു. അതുമാത്രമല്ല, നേപ്പാളിൽ അകപ്പെട്ടുപോയ വിനോദസഞ്ചാരികളായ ഏതാണ്ട് 70-80 രാജ്യങ്ങളിലെ വിനോദസഞ്ചാരികൾ അവരെ രക്ഷപ്പെടുത്തി അവരവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചെത്തിക്കാൻ, അതിനുള്ള ശ്രമങ്ങൾ നടത്താൻ, അതിൽ വിജയിക്കാൻ ഭാരതത്തിന് സാധിച്ചു. ഭാരതത്തിന്റെ ശ്രമങ്ങൾക്ക് സഫലമായി. ഹിന്ദുസ്ഥാന കഭി ഭാരത് ആയാ ഫോറൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ്
40% ग्रोथ पिछले एक साल में हमने करके दिखाया। ഇതിന്റെ ഫലമായിട്ട് ഇന്ന് ലോകം മുഴുവൻ നമ്മുടെ രാജ്യം ലോകത്തിന്റെ മുഴുവൻ ആദരങ്ങളിൽ പാത്രമായിരിക്കുകയാണ്. ലോകം മുഴുവൻ ഇന്ന് ഇന്ത്യയെ അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഫലമായിട്ട് വിദേശ രാജ്യങ്ങൾ നമ്മുടെ ഈ ഇന്ത്യയിൽ വിദേശ സംരംഭകരണ നിക്ഷേപം നടത്താൻ അതിന് തയ്യാറായിരിക്കുന്നു. ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഈ രാജ്യത്ത് നടത്തിയിരുന്നതിനേക്കാൾ എത്രയോ ഉയർത്തി അതിനേക്കാൾ എത്രയോ കൂടുതൽ വിദേശ നിക്ഷേപം ഇന്ന് ഈ രാജ്യത്ത് നടത്താൻ ഇന്ത്യയിൽ നടത്താൻ ഇത് വിദേശ രാജ്യങ്ങൾ തയ്യാറായിരിക്കുന്നു, സന്നദ്ധരായിരിക്കുന്നു. आप बड़ी भांति समझ सकते हैं कि आज पूरी विश्व चाहे वर्ल्ड बैंक हो, आईएमएफ हो, क्रेडिट रेटिंग एजेंसी हो, एक स्वर से कह रहे हैं कि पूरी दुनिया में मंदी चल रही है। चाइना तक के सारे देश आर्थिक संकट से गुजर रहे हैं, लेकिन ऐसे समय एक अकेला हिंदुस्तान तेज गति से आर्थिक विकास कर रहा है, ये पूरी दुनिया कह रही है। नम मलया मलया विद्यासपन्न लोक मुंबन लोक बैंक अंतराष्ट्र नाणय निधि ലോക സമ്പദ്ഘടനയെ വിശകലനം ചെയ്യുന്ന വിവിധ ഏജൻസികൾ അവരെല്ലാവരും തന്നെ ഏക സ്ഥലത്തിൽ ഇന്നത്തെ സാഹചര്യത്തെ വിലയിരുത്തിക്കൊണ്ട് ഇന്ന് ലോകം മുഴുവൻ നിലവിലുള്ള സാമ്പത്തിക മാന്ദ്യം, ആ സാമ്പത്തിക മാന്ദ്യത്തിൽ ചൈനയ്ക്ക് പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ഒരേ ഒരു രാജ്യം മാത്രമേ ലോകത്ത് ആ സാമ്പത്തിക മാന്ദ്യത്തിലും പിടിച്ചു നൽകാൻ സാധിക്കുന്നുള്ളൂ, അത് ഭാരതമാണ്. നമ്മുടെ സാമ്പത്തിക വളർച്ച വളരെ ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വളർച്ച, ആ സാമ്പത്തിക വളർച്ച നേടാൻ സാധിച്ചിട്ടുള്ളത് ഇന്ത്യക്ക് മാത്രമാണെന്ന് അന്താരാഷ്ട്ര ഏജൻസികളും ലോകബാങ്ക് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളും അംഗീകരിച്ചിരിക്കുകയാണ്. भारतीय जनता पार्टी के नेतृत्व वाली दिल्ली की सरकार हिंदुस्तान को नई ऊंचाइयों पर ले जाने में कोई कसर नहीं छोड़ रही है। समय की मांग है, मैं केरल के पॉलिटिकल पंडितों को निमंत्रित करता हूं, मैं उनसे आग्रह करता हूं कि वो जरा तराजू लेकर के बैठे, पिछले 50 साल के देश की विकास यात्रा का लेखा जोखा ले हिसाब लगाए। इस देश ने हर प्रकार की सरकारें देखी है, कांग्रेस का भरपूर सारे कालों पर सरकारें देखी है, प्रादेशिक पक्षों की सरकारें देखी है, परिवार द्वारा चलाई पार्टी की सरकारें देखी है, कम्युनिस्ट पार्टियों की सरकार देखी है और भारतीय जनता पार्टी की सरकार देखी है। आप देख लीजिए, जहां जहां भारतीय जनता पार्टी को सेवा करने का अवसर मिला है वो राज्य तेज गति से विकास करने वाले राज्य बन गए हैं, और जहां जहां कम्युनिस्टों को राज करने का मौका मिला है वहां गरीबी बढ़ी है, गुना बढ़ा है, हिंसा बढ़ी है, अत्याचार बढ़े हैं। सिवाय तबाही चाहे बंगाल हो, चाहे केरल हो, प्रगति का नामो निशान नहीं होने दिया। बीजेपी नेतृत्व केंद्र भरण नीचे सरकार ആ ഗവൺമെന്റ് ഈ രാജ്യത്തെ എല്ലാ മേഖലകളിലേക്കും മുന്നോട്ടേക്ക് നയിക്കാനുള്ള സർവ കഴിവുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ രാജ്യത്തെ 50 കേരളത്തിലെ രാഷ്ട്രീയ പണ്ഡിതന്മാരോട് ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. 50 കൊല്ലക്കാലത്തെ ഈ രാജ്യത്തിലെ വിവിധ സർക്കാരുകളുടെ പ്രവർത്തനത്തെ അതിനിടയിൽ തന്നെ സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിലും നടത്തിയിട്ടുള്ള വിവിധ പാർട്ടികളുടെ ഭരണത്തെ ഈ നാട്ടിലെ എല്ലാ പാർട്ടികളും ഭരണം നടത്തിയിട്ടുണ്ട്. കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരിച്ചിട്ടുണ്ട്, വിവിധ പാർട്ടികൾ കുടുംബാധിപത്യത്തിൽ ആ കുടുംബാധിപത്യത്തിലുള്ള പാർട്ടികൾ ഭരിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ നിലയിൽ തന്നെ വിലയിട്ടത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ ആ സർക്കാരുകളുടെ നേതൃത്വത്തിലുള്ള ആ സർക്കാരുകളിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാനങ്ങൾ ആ സംസ്ഥാനങ്ങളിൽ കൈവരിച്ചിട്ടുള്ള പുരോഗതി ആ പുരോഗതി മറ്റെവിടെയും കൈവരിച്ചിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാരുകൾ അത് കേരളത്തിലാണെങ്കിലും ബംഗാളിലാണെങ്കിലും ആ സംസ്ഥാനങ്ങളിലൊക്കെ ദാരിദ്ര്യം വർദ്ധിച്ചു, ആ സംസ്ഥാനങ്ങളിൽ അക്രമം വർദ്ധിച്ചു, ആ സംസ്ഥാനങ്ങളിൽ അതിക്രമങ്ങൾ വർദ്ധിച്ചു, ആ സംസ്ഥാനങ്ങൾ അങ്ങേയറ്റത്തെ പുരോഗതിയിൽ നിന്ന് അധോഗതിയിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഭാരതീയ ജനതാ പാർട്ടി സർക്കാർ വഹാൻ 24 ഘണ്ടെ ബിജെപി ലേനെ കാ റെക്കോർഡ് ബനാ ഹൈ. जहां भारतीय जनता पार्टी की सरकार है वहां पूंजी आ रही है, नए कारखाने लग रहे हैं, रोजगार की संभावनाएं बढ़ रही है। जहां बीजेपी की सरकार है वहां किसानों की स्थिति और सुधर रही है, फसल ज्यादा होने लगी है, एग्रीकल्चर में वो नंबर वाले लगे हैं, रास्ते नए बन रहे हैं, स्कूल नए खुल रहे हैं, कॉलेज नए खुल रहे हैं, अस्पताल खुल रहे हैं, कोई भी कारण नहीं है। जहां जहां बीजेपी को सरकार बनाने का मौका मिला है वो सारे राज्य विकास के हर पैमाने पर पहले की तुलना में बहुत तेजी से सुधार करने वाले राज्य बने हैं। भारतीय जनता पार्टी के नेतृत्व में सरकार भरिक्कुन्न स्थलंगळिल 24 മണിക്കൂറും വൈദ്യുതി ലഭ്യമാക്കുന്ന ലഭ്യമാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ പുതിയ വ്യവസായ ശാലകൾ ആരംഭിക്കുന്നു, അവിടെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു, അവിടത്തേക്ക് പുതിയ നിക്ഷേപങ്ങൾ വരുന്നു, അവിടെ കാർഷിക മേഖലയിൽ വളർച്ചയുണ്ടാകുന്നു, അവിടെ സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും പണിയുന്നു, അവിടെ പുതിയ റോഡുകൾ പണിയുന്നു. വികസനത്തിന്റെ ഏത് മേഖല, വളർച്ചയുടെ ഏത് മേഖല, ജനജീവിതത്തിന്റെ ഏത് മേഖലയെടുത്ത് പരിശോധിച്ചാലും ആ മേഖലകളിലെല്ലാം തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന സർക്കാരുകൾ ആ സംസ്ഥാനങ്ങളിൽ പുരോഗതിയുടെയും വളർച്ചയുടെയും ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സംസ്ഥാനങ്ങളിൽ ഏത് കാര്യമെടുത്താലും അതിന് അഴിമതിയാണ്,
കോൺഗ്രസിന്റെ ഇരട്ട പേരായിട്ട് കോൺഗ്രസും അഴിമതിയും വേർതിരിച്ച് കാണാൻ പറ്റാത്ത വിധത്തിൽ അങ്ങനെയുള്ള ഒരു സ്ഥിതിയാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുള്ളത്. सारे अखबार भरे पड़े थे, रोज नया भ्रष्टाचार का काम उजागर होता था. कभी कोयले में चोरी, कभी टूजी में चोरी, कभी हेलीकॉप्टर में चोरी, न जाने कोई विषय ऐसा बचा था कि जहां पर दिल्ली की कांग्रेस की सरकार भ्रष्टाचार में उसका नाम न आया हो, ऐसी कोई घटना नहीं मिलेगी. രണ്ട് വർഷം മുമ്പത്തെ സ്ഥിതി നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ആ കാലത്തെ വാർത്തകൾ, പത്രങ്ങളിലെ വാർത്തകൾ എടുത്ത് നോക്കിയാൽ മതി, എല്ലാ പത്രങ്ങൾ എടുത്താൽ മതി, എല്ലാ ദിവസവും ഓരോ ദിവസവും പുതിയ പുതിയ വാർത്തകൾ അഴിമതിയുടെ കഥകളാണ് വന്നുകൊണ്ടിരുന്നത്. വിവിധ മേഖലകളിൽ, കൽക്കരിയുടെ മേഖലയിൽ, സ്പെക്ട്രത്തിന്റെ കാര്യത്തിൽ, അങ്ങനെ നിരവധി മേഖലകളിൽ ഏത് കാര്യത്തിലാണെങ്കിലും അതിൽ അഴിമതിയുടെ സ്ഥിതി. അതാണ് കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ആ അവർ ഭരിച്ചിരുന്ന കാലത്ത് അവർ ചെയ്തിരുന്നത്. ഇത്രയും ദില്ലി കോൺഗ്രസ് വാലേ ബാഗേ കോയലേ ചോദി കോയല ഖദാനോ അന്ധേര അന്ധേരെ ചോദി കേരളത്തിലെ ഏസെ നേത चमकते सूरज में से चोरी करना चाहते हैं, चोरी कर लेते हैं. दिल्ली में कांग्रेस सरकार कलकरी अवर വെട്ടിപ്പിന്റെ കേന്ദ്രമായി എടുത്തത് കൽക്കരി ഖനികളിലാണ്. ഖനിയിൽ ഇരുട്ടാണ്, ഇരുട്ടിലാണ് അവര് വെട്ടിപ്പ് നടത്തിയത് ഡൽഹിയിൽ. പക്ഷെ കേരളത്തിൽ പ്രകാശിച്ച് നിൽക്കുന്ന സൂര്യൻ, ആ സൂര്യന്റെ വെളിച്ചത്തിൽ സൂര്യന്റെ ഊർജമാണ് കേരളത്തിൽ വെട്ടിപ്പിനുള്ള മാർഗമായിട്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ കണ്ടെത്തിയത്. മുഴുവൻ ദില്ലിയിലെ പഹുനെ മുഴുവൻ കേരളത്തെ സർക്കാരി ബാബുവോസിന് മില്ലേക്ക് മോക്ക മില്ലേ തരാം, സർക്കാരി അക്ഷരവും കാന്താവസിന് മില്ലേക്ക് അവസരം തരാം. ഉണ്ടി ബാധ സുന്ദരത്തിന് ഹാരോ केरल सरकार के कर्मचारी, यहां के सारे एम्प्लॉई ये अनुभव करते हैं कि लेफ्ट राइट, लेफ्ट राइट दोनों ने सरकारें चलाई ऐसे हैं कि हम सरकारी गवर्नमेंट एम्प्लॉई को बंधुआ मजदूर बना दिया है. ये आते हैं तो उसको लिखो पारित करते हैं और ये आते हैं उसको इनको अपमानित करते हैं. आदमी सरकार ठप रहती है, उनको कोई काम तक नहीं दिया जाता है. गवर्नमेंट एम्प्लॉई के साथ कोई सरकार इस प्रकार के वैर भाव से काम करे तो इस जनता का भला कैसे होगा. दिल्ली केरल सरकार उद्योगस्थन्मारुमायिट्ट ഇടപെടാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. കേരളത്തിൽ നിന്നുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ തൊട്ട് താഴെക്കിടയിലുള്ള ഉദ്യോഗസ്ഥന്മാർ വരെ അവർ കേരളത്തിലെ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയി. കേരളത്തിൽ ഇടതും വലതും സർക്കാരുകൾ മാറി ഭരണം നടത്തുന്നു. ഒരു സർക്കാർ വരുമ്പോൾ പകുതി ആളുകളെ, കുറെ ആളുകളെ മാറ്റി നിർത്തുന്നു, കുറെ ആളുകളെ ഒഴിവാക്കി നിർത്തുന്നു. അടുത്ത ഗവൺമെന്റ് വരുമ്പോ വേറെ കുറെ ആളുകളെ ഒഴിവാക്കി നിർത്തുന്നു. ഈ മാറി മാറി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റുകൾ, ഇടതും വലതും മുന്നണികൾ പകുതി സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും പങ്കാളിയാക്കാതെയാണ് ഈ നാട്ടിൽ ഭരണം നടത്തിയിരുന്നത്. എങ്ങനെ ഒരു സർക്കാരിന്, ഒരു ഗവൺമെന്റിന് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ ഈ തരത്തിലുള്ള വിവേചനം കാണിക്കാൻ സാധിക്കും? എങ്ങനെ പകുതി സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ നിഷ്ക്രിയരാക്കിക്കൊണ്ട് ഈ നാട്ടിൽ ഭരണം, ഈ നാട്ടിൽ ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ സാധിക്കും? കിസിവി സർക്കാർ ജനതാക്ക് സേവ കർമ്മി സർക്കാരോ സമജനാ ഹോഗാ कि सरकारी मुलाजिमों, सरकारी एम्प्लॉय, गवर्नमेंट एम्प्लॉय
चाहे वो टीचर हो, चाहे वो पुलिस वाला हो, चाहे वो अस्पताल में काम करने वाले स्टाफ हो, चाहे सरकार में काम करने वाले कलेक्टर हो, किसी भी डिपार्टमेंट में काम करने वाले लोग हो, जब तक आप उनकी दिल्ली की चिंता नहीं करोगे, उनके मान सम्मान की चिंता नहीं करोगे, तो कभी भी वो जनता की सेवा करने के लिए प्रेरित नहीं होंगे। आज केरल में केरल के गवर्नमेंट एम्प्लॉय की डिग्री की, केरल के गवर्नमेंट एम्प्लॉय का गौरव सम्मान यह हमारी प्राथमिकता है। और इसलिए मैं कहता हूं, मैं केरल के गवर्नमेंट मुलाजिमों को कहना चाहता हूं कि इस बार बीजेपी सरकार अगर केरल में बनी, आपकी नीति के लिए, आपके गौरव के लिए यह सरकार हर कोशिश करती रहेगी, ये मैं विश्वास दिलाना चाहता। सरकार उद्योग सन्मान, ആ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ശരി, അവർ പോലീസിലാവട്ടെ, അവർ ആശുപത്രിയിലാവട്ടെ, അവർ അധ്യാപകരാവട്ടെ, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ശരി, അവർക്ക് അവരർഹിക്കുന്ന ആദരവ് നൽകേണ്ടതുണ്ട്. ആ ആദരവ് നൽകിക്കൊണ്ട് മാത്രമേ അവർക്ക് ഈ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവരെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കഴിഞ്ഞ കാലങ്ങളിൽ വന്നിട്ടുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇടതും വലതും മുന്നണിയുന്ന സർക്കാരുകൾ, ആ സർക്കാരുകൾ ആ ആദരവും അവർക്ക് അംഗീകരിക്കുന്ന അവരർഹിക്കുന്ന അംഗീകാരവും നൽകിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കേന്ദ്ര സർക്കാർ ആ അംഗീകാരം നൽകാൻ പ്രതിജ്ഞാബദ്ധമാണ്. ആ സർക്കാർ, കേന്ദ്ര സർക്കാർ കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ അവരെല്ലാവരും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരായിട്ട് മാറണം. അതിനാവശ്യമായിട്ടുള്ള അംഗീകാരം നൽകാൻ, ആദരവ് നൽകാൻ തയ്യാറാണ്. അതിന് പ്രതിജ്ഞാബദ്ധമാണ്. हम लोगों के सुख चैन के लिए कैसे जिंदगी खपा रही, जान हथेली पर रख करके कैसा हमारी रक्षा के लिए और छुट्टी रहती है। सेना के जवान पिछले 30 साल 40 साल से वन रैंक वन पेंशन के लिए दिल्ली सरकार से लड़ाई लड़ रहे थे। दिल्ली में इतनी सरकार आई, कांग्रेस की सरकार रही, कम्युनिस्टों के समर्थन वाली सरकार रही, लेकिन इनको सरकार के मुलाजिमों की डिग्री की, इनकी परवाह नहीं, इनको फौजियों के सम्मान की भी परवाह नहीं। वन रैंक वन पेंशन 40 साल पर लटकाया था। मेरे भाइयों को हमने आकर के वो वादा निभाया और आज देश के लाखों लाखों फौजी जो हमारे लिए जीते मरते हैं, उनको हमने वन रैंक वन पेंशन दे दिया। हमारे सायुध सैन आ सायुध सैनिक जवानमार അവരെ നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് അവരുടെ ജീവൻ, ആ ജീവൻ ദൃഢവൽക്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരുടെ 30-40 വർഷങ്ങളായിട്ടുള്ള അവരുടെ ആവശ്യമാണ്, അവരുടെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് വൺ റാങ്ക് വൺ പെൻഷൻ. കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ സർക്കാർ ഭരണം നടത്തി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടുകൂടിയുള്ള സർക്കാർ ഭരണം നടത്തി, അവരാരും തന്നെ കേന്ദ്രത്തിൽ നടത്തിയിട്ടുള്ള കേന്ദ്രത്തിലെ സർക്കാരുകൾ ഈ സായുധ സേനകളുടെ ജവാന്മാരുടെ ആവശ്യത്തെ പരിഗണിച്ചില്ല. നമ്മുടെ സർക്കാർ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ കേന്ദ്രത്തിൽ ഭരണത്തിൽ വന്നതിന് ശേഷമാണ് 30-40 കൊല്ലക്കാലത്തെ ദീർഘകാലത്തെ ഈ ആവശ്യം, ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അത് അനുവദിക്കാനുള്ള തീരുമാനമെടുത്തത്. നമ്മുടെ ജീവൻ, നമ്മുടെ ജീവൻ സുരക്ഷിതമാകാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായി, സ്വന്തം ജീവൻ പോലും ദൃഢവൽക്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരുടെ അവരുടെ ജീവിതം സുഖകരമാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം, ആ തീരുമാനം എടുത്തത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്. ഭാര്യ ഭരണം
मैं विशेष रूप से केरल के गवर्नमेंट एम्प्लॉय को आज आप विशेष रूप से कहना चाहता हूं कि आपकी जिंदगी, आपका सम्मान, आपके हक, अगर उसके लिए कोई काम कर सकता है तो वो सिर्फ भारतीय जनता पार्टी की सरकार कर सकती है। അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോട്, കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് ഒരു കാര്യം വീണ്ടും സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അർഹിക്കുന്ന മാന്യത, നിങ്ങളുടെ അംഗീകാരം, നിങ്ങളുടെ അവകാശങ്ങൾ, ആ അവകാശങ്ങൾ അത് അംഗീകരിക്കാനും അത് നടപ്പിലാക്കാനും അതിന് സാധിക്കുന്ന സർക്കാർ, അതിന് പ്രതിജ്ഞാബദ്ധമായ സർക്കാർ केरल के अलग भारतीय जनता पार्टी का सरकार। मेरे प्यारे केरल के भाइयों बहनों, मेरी आपके लिए शिकायत है, आप इतने पढ़े लिखे हैं, इतने समझदार हैं, हिंदुस्तान में जिस कोने में जाते हैं आप केरल का नाम रोशन करते हैं, दुनिया में आप जहां जाते हैं केरल का नाम रोशन करते हैं, लेकिन आपके घर में ये जो लेफ्ट वाले हैं और राइट वाले जो कांग्रेस वाले हैं, ये आपको मूर्ख बना रहे हैं, ये बात आप समझ क्यों नहीं पाते हैं, मेरी शिकायत है। लेकिन केरल के एंटे सहोदरी सहोदरन्मारोड कार्यम चोदिक्कानुण्डु, वाले विद्यासंपन्नरान, അറിവുള്ളവരാണ്, ബുദ്ധിശാലികളാണ്. ഈ രാജ്യത്ത് എവിടെ പോയാലും നിങ്ങൾ കേരളത്തെ കുറിച്ച് സ്വയം അഭിമാനിക്കുന്നവരാണ്, കേരളത്തിന്റെ മഹത്വത്തെ കുറിച്ച് അഭിമാനിക്കുന്നവരാണ്. ലോകത്ത് എവിടെ പോയാലും നിങ്ങൾ മലയാളികളാണെന്നുള്ള നിലയിൽ അഭിമാനിക്കുന്നു. പക്ഷേ കേരളത്തിൽ കഴിഞ്ഞ 50-60 വർഷങ്ങളായിട്ട് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഇടതുപക്ഷവും കോൺഗ്രസും അവർ നിങ്ങളെ വിഡ്ഢികളാക്കുന്നു, അത് എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള എന്റെ പരിചയം. ആ ദേശീയ ഉന്നോനെ ഐസി ഛവി ബനായി ഹൈ കി യേ ദോ അലഗ് പാർട്ടിയാ ഹൈ, യേ ദോ ഏക് ദൂസരെ കേ ഖിലാഫ് ഹൈ, ഓർ ആപ് ബി മാൻതേ ഹൈ യേ ദോ അലഗ് പാർട്ടി ഹൈ, ഏക് ദൂസരെ കേ ഖിലാഫ് ഹൈ, യേ ബിൽകുൽ ഝൂഠ് ഹൈ, ये दो पार्टियां अलग है ही नहीं, ये एक ही पार्टी है, सिर्फ आप लोगों को प्रेरित करने के लिए ये आपको समझा रहे हैं। जब जब दिल्ली में कांग्रेस सरकार को समर्थन की जरूरत पड़ी कम्युनिस्टों ने दिया, अभी बंगाल में चुनाव था, कम्युनिस्ट और कांग्रेस मिलकर के चुनाव लड़ रहे थे, और यहां केरल में वो ड्रामे बाजी कर रहे हैं, तो वो लड़ रहे हैं, वो लड़ नहीं रहे, कोई तीसरा आकर के केरल का भला न कर दे, इसके लिए दोनों मिलकर के खेल खेलते हैं, और उनके बीच में ये लेफ्ट और राइट के बीच में समझौता है, और जीवन जैसा समझौता है। 5 साल लेफ्ट वाले उठेंगे, फिर पारी आएगी 5 साल राइट वालों की, कांग्रेस वाले होते, फिर 5 साल इनकी पारी, फिर 5 साल इनकी पारी, फिर 4 साल इनकी पारी, वे लूटते चले जा रहे हैं। कभी कम्युनिस्टों की सरकार आई और कांग्रेस के भ्रष्टाचार को उजागर किया, किसी को जेल में डाला, ऐसी एक घटना हुई। जब कांग्रेस की सरकार आई, लेखपालों का भ्रष्टाचार खोला, उनको जेल में डाला, ऐसी कोई घटना घटी है? तेरी भी चूक, मेरी भी चूक, यही इन लोगों का कारोबार चल रहा है और आपका भविष्य बर्बाद हो रहा है। ये रंड मुन्नी गर अवर നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്, വിഡ്ഢികളാക്കിയിരിക്കുകയാണ്. അവര് രണ്ട് പാർട്ടികളാണെന്ന് അവര് സ്വയം വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് തമ്മിൽ ഏറ്റുമുട്ടലിന്റെ നാടകങ്ങൾ കളിക്കുന്നു. അവര് ഡൽഹിയിൽ കോൺഗ്രസിന് എന്തെങ്കിലും അസൗകര്യവും എന്തെങ്കിലും ആവശ്യവും വരുമ്പോൾ ഇടതുപക്ഷം അവരെ പിന്തുണയ്ക്കുന്നു. ഇപ്പോ ബംഗാളിൽ
കോൺഗ്രസും സിപിഎമ്മും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കേരളത്തിൽ അവര് പരസ്പരം നേരിട്ടുകൊണ്ട് രണ്ട് പാർട്ടികളായിട്ട് അഭിനയിക്കുകയാണ്. ഈ ഇരിക്കുന്ന നമ്മളെല്ലാവരും അങ്ങനെ വിശ്വസിച്ചിരിക്കുകയാണ്, ഇത് രണ്ട് പാർട്ടികളാണ്, രണ്ട് മുന്നണികളാണ്. 5 വർഷം അതിന്റെ ഫലമായിട്ട് 5 വർഷം ഇടതുപക്ഷം, 5 വർഷം വലതുപക്ഷം, 5 വർഷം സിപിഎം, 5 വർഷം കോൺഗ്രസ്, ഇത് മാറി മാറി ഈ നാടകം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിപിഎം വരുമ്പോൾ, ഭരണത്തിൽ വരുമ്പോൾ എന്തെങ്കിലും കോൺഗ്രസുകാരുടെ അഴിമതി, ആ കോൺഗ്രസ് അതിനുള്ള കോൺഗ്രസിന്റെ അഴിമതി, ആ അഴിമതി കണ്ടെത്തി അവർക്കെതിരായ നടപടികളെടുത്തിട്ടുണ്ടോ? കോൺഗ്രസ് ഭരണത്തിൽ വരുമ്പോൾ എന്തെങ്കിലും സിപിഎമ്മിന്റെ സിപിഎംകാരുടെ അഴിമതി കണ്ടെത്തി നടപടികളെടുത്തിട്ടുണ്ടോ? അവരൊരിക്കലും അത്തരത്തിലുള്ള നടപടികളെടുത്തില്ല. അവര് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രണ്ട് പാർട്ടികളായിട്ട് അഭിനയിച്ചുകൊണ്ട് വാസ്തവത്തിൽ ഒരൊറ്റ പക്ഷത്ത് നിൽക്കുന്ന, ഒരൊറ്റ ഭാഗത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് മാറേണ്ടവർ, അവര് രണ്ട് പാർട്ടിയായി നിന്നുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കുന്ന സാഹചര്യം. അതിന്റെ ഫലമായിട്ട് കേരളത്തിലെ ജനങ്ങൾ, ആ കേരളത്തിലെ ജനങ്ങൾ വളരെ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുന്നു. एक दूसरा की सेवा करने में लगे हैं, उनको आपकी सेवा करने का इरादा नहीं है। पिछले पंचायत नगरपालिका महानगरपालिका के चुनाव में आप लोगों ने भारतीय जनता पार्टी को समर्थन दिया, अच्छी संख्या में हमारे लोग जीत करके आए और इसके कारण ये लेफ्ट और राइट अब पाप करने से हमसे डर रहे हैं, सीधे चलने लगे हैं, घबरा रहे हैं। अभी तो सत्ता हमारे हाथ में नहीं आई है, हम अभी तो विपक्ष में बैठे हैं, पंचायतों में, कॉर्पोरेशन में, कहीं 2, कहीं 5, कहीं 25, लेकिन हमने बेईमानी करने वालों का नाम को दम ला करके रख दिया है। अब उनको केरल की जनता की सेवा के लिए मजबूर कर रहे हैं। एक बार हमें जान जमाने पहुंचा दीजिए, इनका कच्चा चीफा खोल करके आपके सामने രണ്ടുപേരും പരസ്പരം സഹായിക്കുകയാണ്. അവർക്ക് നമ്മളെ സഹായിക്കാൻ, നമ്മളേക്ക് വേണ്ടി നമുക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനൊരു താല്പര്യമില്ല. കഴിഞ്ഞ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക്, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കേരളത്തിലെ ജനങ്ങൾ വലിയ പിന്തുണ നൽകി. ആ പിന്തുണയുടെ ഫലമായിട്ട് ഇന്ന് ഈ രണ്ട് മുന്നണികളും ബിജെപിയെ ഭയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ബിജെപിയുടെ അംഗങ്ങൾ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും ഒക്കെ ഭരണത്തിലെത്തിയില്ലെങ്കിലും പ്രതിപക്ഷത്ത് നിർണായകമായിട്ട് ശക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഭരണത്തിലിരിക്കുന്നവർ അവർ നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നന്മ ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. കാരണം അങ്ങനെ ചെയ്തില്ലെങ്കിൽ പ്രതിപക്ഷത്തിലിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി, ആ ഭാരതീയ ജനതാ പാർട്ടി ഇവരെ നേർവഴിയിലേക്ക്, ഇവരുടെ ദുഷ്പ്രവൃത്തികൾ, ആ ദുഷ്പ്രവൃത്തികൾ തുറന്നുകാട്ടും എന്നവർ ഭയക്കുന്നു. നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾക്ക് കേരളത്തിൽ സഹായിക്കാൻ, കേരളത്തിന് ഗുണകരമായുള്ള സാഹചര്യം ഉണ്ടാകണമെങ്കിൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ ജനപിന്തുണ, ആ ജനപിന്തുണ, ജനങ്ങളുടെ പിന്തുണ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. മേരെ പ്യാരെ ഭാഗ്യ ബഹനോ, കേരളത്തിന്റെ പാസ് ഇത്തിരി ശക്തി ഹൈ, പൂരി ദുനിയാക്കെ തുനിയും ആകർഷിച്ചതിന്റെ താങ്കൾ കേരളത്തിൽ यहां के एक भी नौजवान को केरल के बाहर रोजी रोटी कमाने के लिए जाना पड़े, ऐसी केरल की स्थिति नहीं है। लेकिन ऐसी सरकारें आई है कि उन्होंने ऐसी तबाही की है कि यहां से हर घर से एक दो या संतान जो अपने प्रदेश के बाहर, गांव के बाहर कहीं न कहीं रोजी रोटी कमाने के लिए जाना पड़ा। കേരളത്തിന്റെ പ്രകൃതി ഭംഗി, ആ പ്രകൃതി ഭംഗി അത്യന്തം രമണീയമായിട്ടുള്ളതാണ്.
ലോകം മുഴുവനുള്ള വിനോദ സഞ്ചാരികൾ ഈ കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്ന ഈ പ്രവൃത്തി ഭംഗി ഈ നാട്ടിൽ ഒരാൾക്ക് പോലും തൊഴിലിനു വേണ്ടി പുറത്തു പോകേണ്ട സാഹചര്യം ഉണ്ടാകാത്ത തരത്തിൽ ഈ നാട്ടിലെ സമ്പദ്ഘടനയെ വളർത്തിയെടുക്കാൻ കഴിവുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിലെ സർക്കാരുകൾ ഈ നമ്മുടെ നാട്ടിൽ നിന്ന് അവരുടെ നിലപാടുകളുടെ ഫലമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഓരോ കുടുംബത്തിൽ നിന്നും ഒരാൾക്കും ഒരാളെങ്കിലും വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. और हम वो लोग हैं जिनका एक ही मंत्र है, सबका साथ सबका विकास. അതുകൊണ്ട് കേരളത്തിലെ ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടേണ്ടതുണ്ട്. അതുണ്ടാവണമെങ്കിൽ കേരളം വളർച്ചയിലേക്കും പുരോഗതിയിലേക്കും നീങ്ങണം. അതിനുള്ള മുദ്രാവാക്യമാണ് എല്ലാവരോടും ഒപ്പം എല്ലാവർക്കും വേണ്ടി, സബ്കാ സാത് സബ്കാ വികാസ്, എല്ലാവരോടും ഒപ്പം എല്ലാവരുടെയും പുരോഗതി. അതിന്റെ മേലുകാരെ ഭാഗ്യമാണ് കേരള സർക്കാർ ബനാനിന്റെ റോഡ് നഹീ കർണ, കേരള കിസിമോ എംഎൽഎ ബനാനിന്റെ റോഡ് നഹീ കർണ, കേരള കിസി ഗൾത്തി മദർ കർണിന്റെ റോഡ് നഹീ കർണ. केरल के लोगों ने केरल का भाग्य बदलने के लिए वोट करना. അതുകൊണ്ട് നമ്മളിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരാളെ എംഎൽഎ ആക്കാൻ വേണ്ടിയിട്ടല്ല നമ്മുടെ വോട്ട് ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒരു പാർട്ടിയെ ഭരണത്തിലെത്താൻ വേണ്ടിയല്ല, ആർക്കെങ്കിലും അധികാരത്തിലെത്താൻ വേണ്ടിയല്ല, പകരം ഈ നാടിന്റെ ഭാവി, ആ ഭാവി, ആ ഭാഗതയെ നിർണയിക്കാൻ, അതിൽ പരിവർത്തനം വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വിധിയെഴുത്താണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. ഭാഗ്യം ഭാഗ്യം सब आपकी उंगली में लिखा हुआ है. 16 तारीख को आपकी उंगली मशीन पर कहां बटन दबाती है उस पर केरल का भाग्य तय होने वाला है. केरल के भावि नम ओर विरल को मिला, आ विरल 16 तारीख पोलिंग बूथ ले बैलेट मशीन അതിൽ ഏത് ബട്ടണിലാണ് ആ വിരൽ ചെന്ന് സ്പർശിക്കാൻ പോകുന്നത് എന്നുള്ളതിനനുസരിച്ചിരിക്കും കേരളത്തിന്റെ ഭാവി. അതുകൊണ്ടാണ് കേരളത്തിന്റെ ഭാവി നിങ്ങളുടെ വിരലുകളിലാണെന്ന് ഞാൻ സൂചിപ്പിക്കുന്നു. उंगली केरल का भाग्य बदलने के लिए बोलते, यही मैं आपके साथ करने आया हूं. अदर भावी निर्णय विरल मिलानेकोट या अभ्यर्थिक आवी के भावी शोभन वेट आ विरल स्पर्श विकसन वेपर्शन ആ വിരൽ സ്പർശിക്കേണ്ടത് കേരളത്തിന്റെ ഭാവി ശോഭനമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പർശമായിരിക്കും. ഇത്രയും വിശാൽ സഭ ഇസ് ബാത്ത് കാ സബൂത് ഹൈ കി ഇസ് ബാർ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ ഭാഗ്യ വിധാത ബന്നേ വാലി. ഇത്രയും വിശാലമായിട്ടുള്ള ഈ സമ്മേളനം, ഈ വിശാലമായ ജനതയ്ക്ക് അത് കേരളത്തിന്റെ ഭാവി, ആ ഭാവി നിർണയിക്കാനുള്ള ശക്തിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ദൃഷ്ടാന്തമാണ് അതിന്റെ സൂചനയാണ്. ഇതിൽ വലിയ സംഘടനകളെ ആപ്നെ മുഖ്യ ആശീർവാദിയെ
हमारे सभी उम्मीदवारों को आशीर्वाद दिए, इसके लिए मैं हृदय से आपका बहुत आभारी हूं। और आपने मोबाइल फोन की लाइन चला करके जिस शानदार स्वागत किया, ये मेरे दिल को छू गया। मैं इसके लिए विशेष रूप से आपका आभार व्यक्त करता हूं। अतः ഇത്രയും വിശാലമായിട്ടുള്ള ഈ ജനസഞ്ചയം എനിക്ക് അനുഗ്രഹങ്ങൾ തന്നിരിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും അനുഗ്രഹം തന്നിരിക്കുന്നു. അതിന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് ഒരു കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ വേദിയിലെത്തിയപ്പോൾ നിങ്ങൾ മൊബൈൽ ഫോണിലെ ടോർച്ച് ഓൺ ചെയ്തുകൊണ്ട് എനിക്ക് നൽകിയ അംഗീകാരവും ആശീർവാദവും അഭിവാദ്യവും ആ അഭിവാദ്യം എന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നു. ആ അഭിവാദ്യത്തിന് എനിക്ക് പ്രത്യേകമായിട്ട് നിങ്ങളോട് ഒരിക്കലും കൂടി നന്ദി രേഖപ്പെടുത്തേണ്ടതുണ്ട്. നാം ഒന്നാക്കണം, ഞങ്ങളാക്കണം. നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.